നമസ്കാരം. ആയുർ സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൂർക്കം വലിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂർക്കം വലി വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ. കൂടെയുള്ള ആൾക്കാർക്കാണ് അത് ഏറ്റവും കൂടുതൽ പ്രശ്നം. ഒരു പക്ഷേ കൂർക്കം വലിക്കുന്ന ആൾക്ക് അത് മനസ്സിലാവില്ല, പക്ഷെ കൂടെ ഉണ്ടാകുന്ന ആൾക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കൂർക്കം വലി വരുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണങ്ങൾ പലതാണെന്ന് ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ ഞാനത് വ്യക്തമാക്കി പറഞ്ഞു തരാം. നമ്മുടെ ഈ അന്നനാളത്തിൻ്റെ തൊട്ട് മുകളിലുള്ള ആ ഒരു ഏരിയയിലുള്ള മസിൽസ്, അഥവാ നമ്മുടെ നാക്കിൻ്റെ അകത്തുള്ള ചെറുനാവിൻ്റെ മുകളിലുള്ള ആ ഒരു ഏരിയയിലുള്ള മസിൽസ്, ഇവിടെ വരുന്ന ഒരു വൈബ്രേഷനാണ് ഈ കൂർക്കം വലിയിലേക്ക് നീണ്ടുപോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ഈ അന്നനാളത്തിൽ വരുന്ന ഈ ഒരു ശ്വാസ തടസ്സമുണ്ടല്ലോ, അത് വരും തോറും നമ്മൾ ഫോഴ്സ്ഫുള്ളി ബ്രീത്ത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ കൂർക്കം വലി ഉണ്ടാവുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, അമിതവണ്ണമാണ് കൂർക്കം വലിക്ക് കാരണം എന്നൊരു ധാരണയുണ്ട്. അത് ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് തന്നെയാണ്. ഒട്ടും ചിട്ടയില്ലാത്ത ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തി, അമിതവണ്ണം, കഴുത്തിന് ചുറ്റും നല്ല ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാവുന്നു, അന്നനാളത്തിന് ചുറ്റുമുള്ള ആ ഒരു ഏരിയയിൽ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാവുന്നു. അതുവഴി ആ മസിൽസ് രാത്രി കിടക്കാൻ നേരത്ത് റിലാക്സ് ആവുന്ന സമയത്ത്, അതായത് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, അന്നനാളത്തിന് തടസ്സം വരുന്നു, അതുവഴി ഇത്തരത്തിലുള്ള സൗണ്ടും വരുന്നു, അതായത് കൂർക്കം വലിയും വരുന്നു. പിന്നെ അമിതമായിട്ട് സ്ലീപ്പിംഗ് പിൽസ് എടുക്കുന്ന ആൾക്കാരിൽ, പുകവലിക്കുന്ന ആൾക്കാരിൽ, മദ്യപാനം കഴിക്കുന്ന ആൾക്കാരിൽ എന്നിങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ലാക്ടോസ് ഇൻടോളറൻസ്, ചില അലർജി പ്രോബ്ലംസ്, കുട്ടികളിലാണെങ്കിൽ അഡിനോയിഡ്സിൻ്റെ പ്രോബ്ലം, പിന്നെ മൂക്കിലെ ദശ വളർച്ച എന്നിങ്ങനെ പല കാരണങ്ങളാവാം. അപ്പോൾ നിങ്ങളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിനാണ് നമ്മൾ ചികിത്സ തേടേണ്ടത്. അല്ലാതെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഡോക്ടറെ എനിക്ക് നല്ല കൂർക്കം വലിയാണെന്ന് പറഞ്ഞ് അതിനൊരു മരുന്ന് വാങ്ങി കഴിക്കുന്ന ഒരു രീതിയല്ല ആയുർവേദത്തിലുള്ളത്. നിങ്ങൾക്ക് എന്തൊരു രോഗമായിട്ട് നിങ്ങൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ഒബ്വിയസ്ലി നമ്മുടെ ക്ലിനിക്കിൽ ഇപ്പോൾ ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു വ്യക്തി ആദ്യം തന്നെ പറയും, ഡോക്ടറെ എനിക്ക് കൂർക്കം വലിയാണ്, അല്ലെങ്കിൽ ഡോക്ടറെ എനിക്ക് ഷയാറ്റിക്കയാണ് എന്ന് പറഞ്ഞൊക്കെ അവർ ഇൻട്രൊഡക്ഷൻ തരും. എന്നിട്ട് ഒരു ലോഡ് ഡാറ്റാസും പിന്നെ ലാബ് റിപ്പോർട്ട്സും MRI സ്കാനും അങ്ങനെ എല്ലാം തന്നെ തരും. അതൊക്കെ നമ്മൾ അവിടെ മാറ്റി വെച്ചിട്ട് ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ് ആ വ്യക്തിയുടെ പ്രധാന പ്രശ്നം, ഇപ്പം എന്തൊക്കെ സിംറ്റംസ് ആണ് അനുഭവിക്കുന്നത്, അത് വരാനുള്ള കാരണം എന്താണ്, അതുവഴി അസോസിയേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതായത് ഇത്തരത്തിലുള്ള കൂർക്കം വലി എങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒരു 1/2-3/4 മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ പേഷ്യൻസിൽ നിന്നും നമുക്കത് ലഭിക്കുകയുള്ളൂ. കാരണം ആരും തന്നെ ഡയറക്റ്റ് നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല. ചിലപ്പോൾ ഒരു 5 തവണയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ചില കാര്യങ്ങളൊക്കെ അവരിൽ നിന്നും വരുന്നത്. പക്ഷേ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള പേഷ്യൻസും ഉണ്ട് കേട്ടോ. ചിലവർക്കാണെങ്കിൽ നമ്മൾ പറയുന്നത് ചിലപ്പം അത് ഗ്രാസ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അത് പറയണോ, ഞാൻ ഈ ഒരു കണ്ടീഷനല്ല ഇവിടെ വന്നത്, അപ്പോൾ അത് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ നടുവേദനയായിട്ട് വരുന്ന ആൾക്കാർ അവർക്ക് ഉണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂവിനെ കുറിച്ചിട്ടോ നെഞ്ചരിച്ചിലിനെ കുറിച്ചോ ഒന്നും തന്നെ പറയില്ല. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും അവർ പറയാം. അപ്പം എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ ഇന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിന് മാത്രമാണ് ചികിത്സിക്കുക എന്നുള്ളത്. ആയുർവേദം നിങ്ങളുടെ മൊത്തം ഹെൽത്തിനെയാണ് നമ്മൾ നോക്കുന്നത്. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഗട്ട് ഹെൽത്ത് കറക്റ്റ് ചെയ്യാനും, അങ്ങനെ ഓവറോൾ നമ്മളെല്ലാം കറക്റ്റ് ചെയ്യുമ്പം ഓരോന്നായിട്ട് അത് റെഡി ആയിട്ട് വരും. അപ്പോൾ ഈ കാര്യം കൂടി നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കിടക്കാൻ നേരത്ത് കോഫി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റിമുലൻസ് നിങ്ങൾ കുടിക്കാതിരിക്കുക. റൂം, നമ്മൾ കിടക്കുന്ന ഏരിയ നല്ല ക്ലീൻ ആയിരിക്കുക, ഹൈജീൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. പൊടി അടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ റൂമിൽ ഉണ്ടാവാൻ നിങ്ങൾ ഒരു ചാൻസ് ഒരുക്കി കൊടുക്കരുത്. സോ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഉറക്കത്തിന് നല്ലൊരു സൗണ്ട് സ്ലീപ്പ് ലഭിക്കണമെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തിളപ്പിച്ചാറ്റിയ വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ സിപ്പായിട്ട് കുടിക്കാവുന്നതാണ്. ആസിഡിറ്റിയും കൂർക്കം വലിയും തമ്മിലുള്ള കണക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയാം. അതായത് നമ്മുടെ മസിൽസ് ഉണ്ടല്ലോ, ശ്വാസനാളത്തിലെ മസിൽസ്, ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന മസിൽസ് ഉണ്ടല്ലോ, അതിനെ കാര്യമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും ഇത്തരത്തിലുള്ള നെഞ്ചിരിച്ചിലും കുളിച്ച് തകട്ടലും. അതുകൊണ്ടാണ് പറയുന്നത് ഡയറ്റ് മെയിനായിട്ട് നോക്കി ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സിംറ്റംസ് കുറയാൻ ചാൻസസ് കൂടുതലാണ്. എപ്പോഴും ഒരു വിശ്വാസം ആയുർവേദത്തിലും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ചികിത്സയോടും നിങ്ങൾ കാണിക്കേണ്ടതാണ്. കിടക്കുന്ന പൊസിഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മലർന്ന് കിടക്കുന്നതിനേക്കാളും നല്ലത് ഇടതുവശം ചേർന്ന്, അതായത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് കിടക്കുന്നതാണ്. നമ്മുടെ എയർവേ അവിടെ സ്ട്രെയിറ്റ് ആവുന്നു, നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും തന്നെ വരില്ല. അപ്പോൾ തല കുറച്ചും കൂടി ഉയർത്തി കിടക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ശ്രദ്ധിക്കാം.
ചില സിമ്പിൾ ടെക്നിക്സ് ഒരുപാട് വീഡിയോസിലും ആർട്ടിക്കിൾസൊക്കെ കണ്ടതാണ്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് എക്സസ് ഫാറ്റ് ഡെപ്പോസിഷനും ഞാൻ പറഞ്ഞല്ലോ ഈ ശ്വാസനാളത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഫാറ്റ് ഡെപ്പോസിഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മൈൽഡ് ആയിട്ടുള്ള നെക്ക് മൂവ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് താഴേക്ക് തല വയ്ക്കാം, അതുപോലെ മുകളിലേക്ക് തലയാക്കുക, അപ്പുറത്തും ഇപ്പുറത്തേക്കും നമ്മൾ കഴുത്ത് ശരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മൾക്കൊന്ന് ഫോക്കസ് ചെയ്യാം. ബാക്കിയുള്ള സിമ്പിൾ ടെക്നിക്സ് ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാളും ഞാൻ ഈ ഒരു സ്ക്രീനിൽ തന്നെ അതിൻ്റെ ഇമേജസ് ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ കഴുത്തിലെ മസിൽസിനെ നമ്മൾക്ക് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 തൊട്ട് 10 തവണ വരെ നെക്ക് മൂവ്മെൻറ്റ്സ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേത് നമ്മുടെ തോളലുണ്ടല്ലോ, ആ ഭാഗത്തെ മസിൽസിനെ കുറച്ചുകൂടി സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ ഒരു എക്സസൈസ് ഒന്ന് ഫോക്കസ് ചെയ്യാം. നന്നായിട്ട് ഉയർത്തിയതിന് ശേഷം നമ്മൾക്ക് നല്ലൊരു ബ്രീത്ത് എടുക്കാം, എന്നിട്ടത് ഹോൾഡ് ചെയ്യാം. കുറച്ച് നേരം പിടിച്ചതിന് ശേഷം മെല്ലെ എക്സേൽ ചെയ്ത് പുറത്തേക്ക് വിടാം. ഒരു 5 തവണ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. കഴുത്തിലെ മസിൽസിനെ ടോൺ ചെയ്യാനും ബാക്കിയുള്ള റെസ്പിറേറ്ററി ടൈപ്പ് ഓഫ് കണ്ടീഷൻസ് ആണെങ്കിലും അതിനൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ നമ്മൾ നാക്ക് വെച്ചിട്ട് നമ്മൾക്ക് നമ്മുടെ ചീക്ക് കവിളിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പ്രഷറൈസ് ചെയ്തിട്ട് നാക്ക് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കവിളിൻ്റെ പുറത്ത് ഒരു കൈ വെച്ചിട്ട് തിരിച്ച് അപ്പുറത്തേക്ക് പ്രഷറൈസും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓരോ ഫാരിങ്സ് മസിൽ ഉണ്ടല്ലോ, അപ്പോൾ അതിനെ ടൈറ്റൻ ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഒരു 10 തവണയോളം നിങ്ങൾക്കത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാം. എന്നിങ്ങനെ ഒട്ടനവധി സിമ്പിൾ ടെക്നിക്സ് ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ഹെൽത്ത് നോക്കാതെയും അതുപോലെ നിങ്ങളുടെ ഗട്ട് ഹെൽത്തിനെ നോക്കാതെ നിങ്ങൾ റോങ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആരും വിചാരിച്ചാലും നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നിന്ന് പുറത്ത് വരാൻ പറ്റില്ല. മരുന്നിനേക്കാളും ഇമ്പോർട്ടൻസ് നമ്മുടെ ലൈഫാണ്. നമ്മൾ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുന്ന നമ്മുടെ റുട്ടീനാണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. സോ എല്ലാവരും ഹെൽത്തി ഹാപ്പി ആയിട്ട് ഇരിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. സോ അടുത്തൊരു ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.